ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വരമ്പിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ ബീച്ചിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലി എല്ലാം ഉണ്ട്, അമ്മയുണ്ട്, പപ്പയുണ്ട്, പെങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുട്ടനാടാണ് കേട്ടോ. വേണ്ട സൈഡിലേക്ക് മൊത്തം കണ്ടോ, വെള്ളമൊക്കെ കയറി കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മഴ പെയ്താൽ തന്നെ ഇവിടെ മൊത്തം അങ്ങ് വെള്ളം കയറി നിറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ കുറച്ച് എന്താ പറയുക, പുൽക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ആലപ്പുഴ ബീച്ചിൽ നിന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എർത്ത് ലവേഴ്സ് മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, നമ്മുടെ ജിനുചേട്ടൻ്റെ. അപ്പോൾ ജിനുചേട്ടൻ ഇപ്പോൾ ആലപ്പുഴ ബീച്ചിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് പുള്ളിക്കാരനെ ഒന്ന് കാണാം. ഞാൻ കുറേ നാളുകൊണ്ട് കാണണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. എനിക്ക് പുള്ളിക്കാരൻ്റെ ലൊക്കേഷനും പുള്ളിക്കാരൻ്റെ ആ എന്താ പറയുക, ആ സ്ഥലമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടവും പുള്ളിക്കാരൻ്റെ കൂടെ ഫിഷിങ്ങിന് പോകാനും കാര്യം അതൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനൊന്ന് പരിചയപ്പെട്ട് നമുക്ക് എന്തായാലും കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. അവിടെ പോകാൻ പറ്റുമെങ്കിൽ ഇന്നല്ല, വേറെ ദിവസം നമുക്ക് പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ പുള്ളിക്കാരൻ്റെ അനിയത്തിയുടെ കല്യാണം ഈ മാസം 15-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ കസിൻസുമായിട്ട് എല്ലാവരും കൂടെ ആലപ്പുഴ ബീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നേരെ അവിടെ പോയിട്ട് എല്ലാവരും കാണാം. ഓക്കെ. ഗൈസ്, അപ്പോൾ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര വെയിൽ, ഏകദേശം 3.5 മണിയായി, പക്ഷെ ഭയങ്കര വെയിൽ. ആ സംഭവം നമ്മൾ ജിനുചേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആ പുള്ളിക്കാരനെ നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടേക്ക് ഇപ്പം ബീച്ചിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. ഓക്കെ. ആ ഹലോ, ആ ചേട്ടാ എവിടെയിരിക്കുന്നത്? അതെയാ? ആ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ജിനുചേട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല വെയിലാണ്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ ഇപ്പോൾ ഫോൺ വിളിച്ചായിരുന്നു. ആ പുള്ളി അവിടെ നിൽക്കുക. അടിച്ചോ, ഇരിക്കുന്നതാണ്ടോ. ജിനുചേട്ടാ വരുമെന്ന് പറഞ്ഞായിരുന്നല്ലേ. കുഴപ്പമില്ല, പിന്നെ എന്നാണ്ട് സുഖം. പിന്നെ അമ്മയൊക്കെ ഉണ്ടെന്ന് പറയട്ടെ. അമ്മ എല്ലാവരും ഉണ്ട് അവിടെ, എല്ലാവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ചേട്ടൻ, ചേട്ടൻ്റെ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സോട്ട് സംസാരിക്കുന്നില്ല. ഇതാ നമ്മുടെ ചേട്ടൻ കേട്ടോ. ആള് എവിടെ ചെന്നാലും ആള് തിരിച്ചറിയാൻ കണ്ടീഷൻ ആയിരുന്നു കേട്ടോ. ആ പറയും ചേട്ടാ. തീർച്ചയായും ഒന്നോ രണ്ടോ ഒരു ഫോട്ടോ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പം നമ്മുടെ ഈ ബീച്ചിൻ്റെ സൈഡായതുകൊണ്ട് ഭയങ്കര നോയ്സ് ഭയങ്കര നോയ്സ് ആയിരിക്കും കേട്ടോ. എന്തായാലും എന്താ പറയുക, പുള്ളിക്കാരനെ കാണാൻ പറ്റി, അതേ തന്നെ ഭയങ്കര എന്താ പറയുക സന്തോഷം. പിന്നെ ആള് പുള്ളി ഭയങ്കര പാവമാണ് കേട്ടോ, ഭയങ്കര പാവമാണ്. ആൾ നല്ല മനുഷ്യനാണ്. എന്താ പറയുക, അവർ ഫോട്ടോ എടുപ്പൊക്കെ നടക്കുന്നത് കേട്ടോ. ആ ചേട്ടാ, പിന്നെ എന്തൊക്കെ ഉണ്ട് വിശേഷം? നമസ്കാരം. ആ നമ്മള് കമന്റിലൂടെ വാട്സാപ്പിലൂടെ ഒക്കെ പരിചയപ്പെട്ട ആളാണ്. അതെ അതെ, എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അതെ അതെ അതെ, കടല് നേരത്തെ കണക്കല്ല, ഭയങ്കര ശാന്തമാണ്. നല്ല തിരയുള്ള ഇറങ്ങണം. നേരത്തെ കണക്കല്ല കേട്ടോ, നേരത്തെ ഭയങ്കര അലമ്പായിരുന്നു. ഇപ്പൊ കുറച്ച് ഒതുങ്ങി കല്യാണം കഴിഞ്ഞതിന് ശേഷം. അതെ അതെ, പിന്നെ ഇപ്പൊ ആള് പൊതുവെ കുറവ് തന്നെ കേട്ടോ. അത് പൊതുവെ കുറവാണല്ലേ, പൊതുവെ കുറവ്. കാരണം ചേട്ടനെ സംബന്ധിച്ചത് അറിയാലോ, പുള്ളിക്കാരൻ ആലപ്പുഴക്കാരനാണ്, എല്ലാ സ്ഥലവും അറിയാം ഇവിടെ. അതെ അതെ, ആലപ്പുഴക്കാരനാണ്, കുട്ടനാടുകാരനാണ്. അതെ അതെ അതെ, ആലപ്പുഴയിലാണ് പഠിച്ചത്. അതെ അതെ, ഇപ്പൊ നാട്ടിൽ തന്നെയാണ് കേട്ടോ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ കാണുന്ന ചാനൽ, അതൊക്കെയാണ് നമ്മുടെ പേരങ്ങനെ ഇടാനുള്ള പ്രധാന കാരണം, നമ്മൾ കണ്ടത്തി പണിയെടുക്കുന്ന ആളായിട്ടാണ്, മണ്ണി പണിയെടുക്കുന്ന കൃഷി ചെയ്യുന്ന ആളായതുകൊണ്ടാണ്. അതെ അതെ, അത് മാത്രമല്ല പുള്ളിക്കാരൻ പ്രകൃതി എന്നൊക്കെ ഭയങ്കര ഹരമാണ്. അതെ, അതേപോലത്തെ ഹരം തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷം നമുക്ക് ചേട്ടനോട് ചോദിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ നോയ്സ് ഭയങ്കര ക്ലിയർ ആയിരിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് മാറി എന്ന് ചോദിക്കാം. പിന്നെ ചേട്ടൻ്റെ അനിയത്തി കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടല്ലേ. ക്യാമറ പേഴ്സൺ അനിയാണ് 15-ാം തീയതി. അപ്പോൾ അവളുമായിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങില്ല. അതെ അതെ, നമ്മുടെ അനിയത്തിയൊക്കെ ഉണ്ട്. കസിൻസ് കുറേ പിള്ളേർ കസിൻസും ഉണ്ട്. അപ്പോൾ എന്തായാലും അവരെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ
ഗൈസ്, അപ്പൊ നമ്മളെ ജിനുചേട്ടൻ പുള്ളി പറയാതിരിക്കാൻ പുള്ളി ഭയങ്കര കൂളാണ് കേട്ടോ. കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തി പോയിക്കുന്നില്ല എന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചാണ്, കാരണം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മുമ്പേ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ വെച്ച് വേണ്ട, മെസ്സേജ് അയച്ചാലും പുള്ളി കാണത്തൂല, എടുക്കത്തൂല, വിളിക്കത്തൂല എന്നുള്ള ഒരു ധാരണയായിട്ട് എനിക്ക്. കാരണം ഞാൻ നമ്മളെ തന്നെ ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെയൊക്കെയാണ്, പൊതുവെ അങ്ങനെയാണല്ലോ. സത്യം, അത് നമ്മൾ ആരെയും കണ്ടിട്ട് നമ്മൾ എന്താ പറയാ, പുള്ളി കാണാൻ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യം. പക്ഷെ എന്തായാലും ചേട്ടനെ വിളിച്ചു, അപ്പൊ പുള്ളി പറഞ്ഞു ചേട്ടൻ ഇവിടെ ആലപ്പുഴ ഉണ്ട്, ബീച്ചിലുണ്ട്, അല്ല ആലപ്പുഴ 6 മണിയിലുണ്ട്, ബീച്ചിൽ 6 മണിയിലുണ്ടെന്ന് പറഞ്ഞു. അതിനുള്ള എപ്പോ വന്നാലും മതി കാണാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമ്മളൊരു 3-4 മണിയായപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. പുള്ളിക്കാരനെ കണ്ടു, പുള്ളിക്കാരനോട് സംസാരിച്ചിട്ടുണ്ട്. എന്താ പറയാ, സിനിമയിൽ വർക്ക് ചെയ്തതിന്റെ ഒരു കുഴപ്പം തന്നെ കണ്ട്, സിനിമാക്കാരൻ പ്രധാന സ്ഥാനം. എന്താ പറയാ കാരണം വാക്കുകൾ കിട്ടാതെ വരുമ്പോഴാണ് എന്താ പറയാന്ന് പറയുന്ന കൂട്ടത്തിൽ നമ്മൾ ബാക്കിലേക്ക് ആലോചിക്കണം, എല്ലാം പറയാം. ചേട്ടൻ എന്റെ പ്രേക്ഷകർക്ക് എന്താ പറയാനുള്ള, നിങ്ങളുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. നന്മയുടെ ഒരു പുതുവത്സരം ആശംസിക്കുകയാണ്. അതോടൊപ്പം കൊറോണ 21 വിട്ടു മാറട്ടെ എന്ന് ആഗ്രഹിക്കും കൂടിയാണ്. മാസ്കില്ലാതെ പുറത്തിറങ്ങേണ്ട ഒരു, മാസ്ക് വെച്ചുകൊണ്ട് പുറത്തിറങ്ങേണ്ട അവസ്ഥയാണ്. മാസ്ക് ഇല്ലാതെ പുറത്തിറങ്ങേണ്ടി വരണമല്ലോ എന്നൊരു ആഗ്രഹം. പിന്നെ എന്നെ നിങ്ങൾ കാണുന്നതാണ്, അതുപോലെ തന്നെ ഇദ്ദേഹവും വീഡിയോ ചെയ്യുന്ന ആളാണ്, കുറച്ച് ആളായിട്ട് കുറച്ചിട്ട് ആളാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡിസ്ലൈക്ക് അടിക്കണം. നിങ്ങൾ കമൻറ്റിലൂടെ എന്താണ് ഇഷ്ടപ്പെടാത്തത് പറയണം, എന്നാലേ നാളെ ഒരിക്കൽ ഞാനായാലും ഇദ്ദേഹമായാലും നന്നാക്കുള്ളൂ. അതാണ് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. സബർജലി തോട്ടത്തിന്റെ കഥയൊക്കെ പറ സബർജലി തോട്ടം 30 ഏക്കർ സബർജലി ക്യാമറ പെൻസിൽ കാണിക്കുന്നു. ഈ വീഡിയോ എടുക്കുന്നേ ക്യാമറ പെൻസിൽ കേട്ടോ, പ്രത്യേക റെഗുലേഷൻ ക്യാമറ എന്നാ നിന്നെ കൂടെ കാണിക്കാം. January 15 ഇദ്ദേഹത്തിന്റെ കല്യാണമാണ്. അതിന് മുന്നേ ബീച്ച് കറക്കാൻ കൊണ്ടുപോയതാ. ഇത് കഴിഞ്ഞാൽ ഞങ്ങളോട് കറക്കണ്ട, നീ കെട്ടിയവരോട് കറക്കാൻ മതി പറഞ്ഞു. ഞാൻ വലിഞ്ഞു കയറി വരും. അങ്ങനെ നൈസ് ആയിട്ട് ഒഴിവാക്കാൻ നിങ്ങളാരും വിചാരിക്കട്ട. അപ്പൊ എന്തായാലും ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടന്റെ വീട്ടിലോട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പോകണുണ്ട്. അപ്പൊ എന്തായാലും അടുത്ത് നോക്കാം, നമ്മൾ ഇടുന്നായിരിക്കും. കാരണം എന്താ പറയാ, ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പക്ഷികളും നെല്ലും നെൽപ്പാടവും മീനുകളും മോട്ടറാണ് അതൊക്കെ വാങ്ങി രസമാണ്. അതൊക്കെ വേറെ വൈബാണ്, നമ്മൾ കണ്ടിട്ടില്ല. അതിന്റെ പിന്നിൽ ഒത്തിരി കഷ്ടപ്പാടും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. അറിയണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പറഞ്ഞു. നമ്മൾ ഈ കാണുന്ന പച്ചപ്പും അരുതാപയും ഊഷ്മളതയും എല്ലാം അത് ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളുടെ സങ്കടവും അതിന്റെ കിട്ടുന്ന ബെനിഫിറ്റും അതിൻ്റെ പ്രോഫിറ്റും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നേരിയ പ്രോഫിറ്റുകളൊക്കെ ഉള്ളത് അന്ന് വന്ന് അറിഞ്ഞു നോക്കണം. എന്നാലേ അറിയത്തുള്ള അതിൻ്റെ സങ്കടം എന്താണ്. നമ്മൾ അതിനിടയിൽ കൂടെ കഴിഞ്ഞു പോകുന്ന ആളാണ് കേട്ടോ. ആ സങ്കടം നമ്മൾ അനുഭവിക്കുന്ന. അപ്പൊ എന്തായാലും ചേട്ടൻ കണ്ടതിൽ ഭയങ്കരമായിട്ട് സന്തോഷം സംഭവിക്കത്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഗായ്സ്, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യണം. സംഭവം ഇവരെല്ലാരും കണ്ടതിൽ വളരെ സന്തോഷം. ഇവരെയും കാണിച്ചു കൊടുക്കും അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പൊ പുള്ളിക്കാരനെ കണ്ടതിന് വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. അപ്പൊ അതേപോലെ തന്നെ ഇനി ചേട്ടന്റെ വീട്ടിൽ നമ്മൾ പോകുന്നതായിരിക്കും. അവിടുത്തെ നാടും അവിടുത്തെ വിശേഷങ്ങളെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ. Thank you.